അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ ഈ ഇൻസിഡന്റിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ എന്താണ് നമ്മളുടെ ഒരു ഓണർ അദ്ദേഹത്തിന്റെ കാർ ലോക്ക് ചെയ്തിട്ട് പോകുന്നു. അതേസമയം തന്നെ ഒരു കള്ളന കാറിനെ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം എന്താണ് ആ കാറിന്റെ സെക്യൂരിറ്റി ഫീച്ചർ വർക്ക് ആയത് കാരണം തന്നെ അതെന്താണ് അതിന്റെ അവിടുത്തെ അലാറം, ആ കാറിലെ അലാറവും അതേസമയം തന്നെ അതിന്റെ ഹെഡ്ലൈറ്റും ഫ്ലാഷ് ചെയ്യുന്നു. അപ്പൊ ഇതൊരു സെക്യൂരിറ്റി ഫീച്ചർ ആണ് നമ്മളുടെ മോഷണമൊക്കെ തടയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗൈസ് നമ്മൾ ഇതിന്റെ ഇന്ന് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു അലാറത്തിന്റെ വർക്കിങ്ങിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് ആൻറ്റി തെഫ്റ്റ് അലാറം സിസ്റ്റം. അപ്പോൾ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കുറേ സെൻസറുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പം നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന രണ്ട് സെൻസറുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഡോർ ലോക്ക് സെൻസറും മറ്റേതെന്ന് പറയുന്നത് നമ്മളുടെ പ്രഷർ ഷോക്ക് സെൻസറുമാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യമായി പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഡോർ ലോക്ക് സെൻസറിൻ്റെ വർക്കിങ്ങിനെ പറ്റിയാണ്. ഡോർ ലോക്ക് സെൻസർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലോക്കായ കാറിൻ്റെ ഡോറോ ഹാച്ചോ ട്രങ്കോ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അലാറം സെൻസർ ട്രിഗർ ആവുകയും അതിലൂടെ അലാറത്തിലൂടെ സൗണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡോർ ലാച്ചിൻ്റെ അവിടെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഡോർ ലാച്ചിൻ്റെ അവിടെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മൈക്രോ സ്വിച്ചുകൾ, പിൻ സ്വിച്ചുകൾ, അതുപോലെ തന്നെ മെർക്കുറി സ്വിച്ചുകൾ ഇതിലേതെങ്കിലും ഒന്ന് അവിടെ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോൾ ആ സ്വിച്ച് ആക്ടിവേറ്റ് ആവുകയും ഡയറക്റ്റ് നമ്മൾ അത് സെൻസറിൻ്റെ ബ്രെയിനിലേക്ക് സിഗ്നൽ പോവുകയും അതുപോലെ തന്നെ അലാറം റിംഗ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോർ ലോക്ക് സെൻസർ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമതായി പറയാൻ പോകുന്ന പ്രഷർ ഷോക്ക് സെൻസറിനെ പറ്റിയാണ്. ഈ പ്രഷർ ഷോക്ക് സെൻസർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാറിൻ്റെ വെളിയിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ്, അതായത് നമ്മൾ കാറിൻ്റെ ബോഡിയിലൊന്ന് ടച്ച് ചെയ്താലോ ഒരു ക്വിക്കായിട്ടുള്ള ഇമ്പാക്റ്റ് കൊടുത്താലോ ഗ്ലാസ് പൊട്ടിച്ചാലോ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സെൻസർ ആക്റ്റീവ് ആവുകയും എന്താണ് അലാറം റിംഗ് ആവുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഷോക്ക് സെൻസർ നമ്മുടെ കാറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ഈ ഷോക്ക് സെൻസറിന് നമ്മളുടെ കാറിൻ്റെ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിൽ നിന്ന് ഒരു വയർ എടുത്തിട്ട് നമ്മൾ അലാറത്തിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ സെൻസറിൻ്റെ ബ്രെയിനിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ക്വിക്ക് ഇമ്പാക്റ്റ് നമ്മളുടെ ഷോക്ക് സെൻസറിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വോൾട്ടേജ് പൾസ് ഉണ്ടാക്കുകയും അതുവഴി നമ്മളുടെ ബ്രെയിനിലോട്ട് സിഗ്നൽ പോവുകയും അലാറം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതേപോലത്തെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്കിനെ സാധാരണക്കാർക്ക് സിമ്പിളായി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ആയി അറിയിക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇറ്റ്സ് മീ ജാസ് സൈൻ ഔട്ട്.